ഇന്ന് വായനാ ദിനം. കാലത്തിന്റെ പോക്കിൽ വായന മരിക്കുമെന്ന് വിധി എഴുതിയത് തിരുത്തിക്കുറിച്ചുകൊണ്ടാണ് ഈ ദിനം കടന്നു പോകുന്നത്. കേരള ജനതയുടെ സാമൂഹിക വളർച്ചയ്ക്ക് ഊന്നൽ നൽകിയ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ പി എൻ പണിക്കരുടെ ചരമവാർഷികമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. സമൂഹത്തിലെ വിവേചനങ്ങൾക്കെതിരെ പ്രതികരിക്കാനും അവയ്ക്കെതിരെ പൊരുതാനും കേരള ജനതയെ നയിച്ചതിലൊരു കാരണം അവർ പുസ്തകങ്ങൾ വായിക്കുന്ന അറിവുള്ള ജനതയാണെന്നതാണ്. കേരളത്തിൽ ഗ്രന്ഥശാലാ സംഘത്തിന് രൂപം നൽകിക്കൊണ്ട് പി എൻ പണിക്കർ തുടങ്ങിവെച്ച വായനാ പ്രസ്ഥാനം ഇന്ന് കാണുന്ന കേരളത്തെ സൃഷ്ടിക്കുന്നതിൽ ചെറിയ പങ്കൊന്നുമല്ല വഹിച്ചത്. അതുകൊണ്ട് തന്നെ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ നായകൻ എന്ന പേരിലാണ് പി എൻ പണിക്കർ അറിയപ്പെടുന്നത്. ആധുനിക ജനതയെ സൃഷ്ടിക്കുന്നതിൽ പുസ്തകങ്ങളുടെ ലോകം എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹത്തിന്റെ നിരന്തരമായ ശ്രമങ്ങളുടെ ഫലമെന്നോളമാണ് കേരള പബ്ലിക് ലൈബ്രറീസ് ആക്ട് ഗവൺമെന്റ് പാസാക്കിയത്. പി എൻ പണിക്കരുടെ കാലത്തിനു മുന്നേ സഞ്ചരിച്ച വീക്ഷണം കൊണ്ട് കേരളത്തിലെ ഗ്രാമങ്ങളിലേക്ക് പോലും ഗ്രന്ഥശാല എത്തുകയും എല്ലാ തട്ടിലുള്ള ജനങ്ങൾക്കും അറിവിന്റെ സമത്വം എന്ന നീതി ലഭ്യമാകുകയും ചെയ്തു. ലോകത്തെ വായിച്ചെറിഞ്ഞ മനുഷ്യന് നേരെ വിവേചനം അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല എന്നതിന്റെ തെളിവുകൂടിയാണ് നാം ഇന്ന് കാണുന്ന കേരളം. ദൃശ്യമാധ്യമത്തിന്റെയും മൊബൈൽ ഫോണുകളുടെയും വരവോടുകൂടി വായന മരിച്ചു എന്ന് വിധിയെഴുതിയ സമൂഹമാണ് നമ്മുടേത്. എന്നാൽ ഈ വിധിയെഴുത്തിനെ തിരുത്തിക്കുറിച്ചുകൊണ്ട് ബഷീറിന്റെ, തകഴിയുടെ, ഉറൂബിന്റെ അങ്ങനെ ഒട്ടനവധി എഴുത്തുകാരുടെ പുസ്തകങ്ങൾ വീണ്ടും വീണ്ടും അച്ചടിക്കപ്പെടുന്നു എന്നതാണ് വസ്തുത. കേരളത്തിലെ ഗ്രന്ഥശാലകളിൽ ഓഗ്മെന്റഡ് റിയാലിറ്റി പോലുള്ള ടെക്നോളജി എത്തുമ്പോൾ വായനയുടെയും ഭാവനയുടെയും പുതിയ ലോകമായിരിക്കും നമുക്ക് മുന്നിൽ തുറക്കുക. സനിസ ശോഭാചന്ദ്രൻ, ന്യൂസ് ഡെസ്ക്, കൈരളി ന്യൂസ്.